ഹലോ, ഇന്നൊരു മീൻകറിയുടെ റെസിപ്പി നോക്കാം. വറുത്തരച്ച ചൂരമീൻ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ള കുറച്ച് കഷ്ണങ്ങളും ആവശ്യമുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് തേങ്ങ, മുഴുവൻ കുരുമുളക്, കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ നല്ലോണം മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കാം. ഇതൊന്ന് ചൂടാറുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരപ്പരച്ചെടുക്കാം. ഒരു മൺചട്ടിയിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. തക്കാളി, മുരിങ്ങക്കായ, എരിവിനാവശ്യത്തിന് പച്ചമുളക്, പാകത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില കൂടി ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. കുറച്ച് മുഴുവൻ ഉലുവ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കറി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം കിട്ടാനാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് തിള വരുന്നതുവരെ ഇതുപോലെ അടച്ചു വയ്ക്കാം. കറി ഇതുപോലെ നല്ലോണം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ചൂരമീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീനാണെങ്കിലും നമുക്കിത് ഈ ഒരു മെത്തേഡിൽ കറി വയ്ക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. കറി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറി നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ കുറച്ച് നേരം അടച്ചു വയ്ക്കാം. കറി ഇതുപോലെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലൊരു തേങ്ങ അരച്ച മീൻകറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നേരം ഒന്ന് ഇരിക്കുമ്പോഴേക്കും ഈ ഒരു കൺസിസ്റ്റൻസിയിലും മീൻകറി കുറുകി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.